ഹലോ നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ആടിന് വന്നൊരു ഇതിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മളൊരു ബീറ്റൽ ആടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, അതിന് മുമ്പ് വീഡിയോയിലൊക്കെ ഒരുപാട് പ്രാവശ്യം കാണിച്ചപ്പോൾ എൻ്റെ അവസ്ഥ ഉള്ളത്. ഇന്ന് രാവിലെ കഴിഞ്ഞ ഏകദേശം ഒരു 2-3 ദിവസം മുമ്പ് ചെറിയ പനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനി വന്നപ്പോൾ നമ്മൾ ഡോക്ടർ പോയി, കൊറോണേൻ്റെ സമയമൊക്കെ. അപ്പോൾ നമ്മൾ ഡോക്ടറെ വിളിക്കുകയാണ് ചെയ്തത്. ഡോക്ടറെ വിളിച്ച് നമ്മൾ മെഡിസിൻ കൊടുത്തു, ആൻറ്റിബയോട്ടിക് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനിയൊക്കെ മാറിയ. പക്ഷേ ഇന്ന് രാവിലെ മുതൽ എന്ത് ചെയ്യും, ആട് നമ്മൾ തീറ്റാനായിട്ട് ഇപ്പോൾ പുറത്ത് കൊണ്ട് കിട്ടുന്നത്. പുറത്ത് കിട്ടുമ്പോൾ ആടിന് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, അതിൻ്റെ പ്രശ്നമൊക്കെ വന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇതിനെ കൂട്ടിക്ക് തിരിച്ചുകൊണ്ട് കെട്ടി. പിന്നെ ഏകദേശം 1 മണിക്ക് ആട് ഏകദേശം വീണുപോയി. ആട് എണീക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് ഫുള്ള് വീണ്. കാലൊക്കെ ഉണ്ടല്ലേ, കാല് നേരെ വയ്ക്കാൻ പോലും പറ്റുന്നില്ല. കാലൊക്കെ ഇങ്ങനെ നീട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഡോക്ടറെ പിന്നെ നമ്മൾ ഒരു വണ്ടി പിടിച്ചിട്ട് മൃഗാശുപത്രി കൊണ്ട് കാണിച്ചു. അപ്പോൾ അവർ ടെറ്റനസ് ആണെന്നാണ് പറയുന്നത്, ടെറ്റനസിൻ്റെ സാധ്യതയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് മെഡിസിനൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇപ്പോൾ അവിടെ കൊണ്ട് കിടത്തിക്കാണ്. ആടിന് ഫുള്ള് സ്റ്റിഫായിട്ടാണ്, ഈ വായയുടെ സൈഡും ഈ ഒരു ഭാഗം ഉണ്ടല്ലേ, ഇവിടെയൊക്കെ ഫുള്ള് സ്റ്റിഫായിട്ടാണ് ഇരിക്കുന്നത്. ആടിൻ്റെ വായ തുറക്കാൻ പറ്റാത്തൊരു ഇതിലാണ്. TT ആണെന്ന്, ടെറ്റനസ് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ മെഡിസിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഇമ്പ്രൂവ്മെൻറ്റ് നോക്കിയിട്ട് നാളെ എന്തെങ്കിലും തരത്തിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഈ ആടിൻ്റെ ഇതിലുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ TTയുടെ ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് പ്രസവിച്ചിട്ട് ഇപ്പോൾ 4 മാസമായി. അപ്പോൾ ചെനയെ പിടിച്ച സമയത്ത് ഏകദേശം ഒരു 3.5 മാസമുള്ള സമയത്ത് നമ്മൾ TTയുടെ ഇഞ്ചക്ഷൻ ഇതിന് കൊടുത്തതായിരുന്നു. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് ഒരു 6 മാസമാണല്ലോ TTയുടെ ഒരു വാലിഡിറ്റി പറയുന്നത്. അപ്പോൾ ഒരു കറക്റ്റ് ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ അടുത്തൊരു ഈ ഒരു സംഭവമാണ് നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആദ്യം അറിഞ്ഞില്ല. നമുക്കൊരു പനി വരുമ്പോൾ നമ്മൾ ഒരിക്കലും TT ആയിരിക്കും, നമുക്ക് TTയുടെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് TT ആണ് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ പനി ആ രീതിയിലാണ് വന്നിട്ടുള്ളത്. TT 100% കൺഫേം പറഞ്ഞിട്ടില്ല. നാളെ നോക്കാനാണ് പറഞ്ഞു. ഇപ്പോൾ ഈ മെഡിസിൻ കൊടുത്തിട്ട് ഇപ്പോൾ നാളെ നോക്കിയിട്ട് ഏതെങ്കിലും തരത്തിൽ, അതായത് ആട് എണീക്കുക അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ബാക്കി ഫർദർ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമുള്ളൂ എന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ആടിനെ കൊണ്ട് ഇവിടെ കൊടുത്തിരുന്നു. ആടിൻ്റെ അവസ്ഥ വളരെ ശോകമാണ് അല്ലേ, നമുക്ക് തന്നെ ആകപ്പാട് വിഷമമായി. ഇപ്പോൾ കൊണ്ട് പതിപ്പിച്ച് തല തന്നെ നേരെ നിൽക്കുന്നില്ല. ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മാത്രമേ തല ഇങ്ങനെ നേരെ വയ്ക്കുന്നുള്ളൂ. ആട് പിന്നെ കൈയും കാലിട്ട് അടിക്കുന്നുണ്ട്. ഇത് തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ചാക്കൊക്കെ പുതപ്പിച്ചിട്ട് ആടിനെ കിടത്തിക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഞാനിതിൻ്റെ അപ്ഡേഷൻ ഞാൻ നാളെ തരാം, എന്താ സംഭവം എന്നൊക്കെ. ഇപ്പോൾ ഏകദേശം രാത്രി കൊണ്ടുവന്നപ്പോൾ ഇങ്ങനെ കിടത്തി ഇവിടെ സെറ്റാക്കി വെച്ചേക്കാണ്. ആടിൻ്റെ കൂട്ടിൽ കിടത്തിയിട്ടുണ്ട്, തണുപ്പൊന്നും അടിക്കാത്ത രീതിയിൽ. ചൂടൊക്കെ പിടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളെ ഞാൻ രാവിലെ നമുക്ക് നോക്കാം എന്തെങ്കിലും കാര്യങ്ങളെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ആടല്ല, നമ്മൾ ബാക്കി ജീവികളെ പോലെ നമ്മൾ അത്രയും സ്നേഹിച്ച് വളർത്തുന്നതല്ലേ ആടുകളെ. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. എന്തായാലും നമുക്ക് നാളെ അതിൻ്റെ അപ്ഡേഷൻ പറഞ്ഞുതരാം. ഹലോ, ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇതിപ്പോൾ 2ാമത്തെ ദിവസമാണ്. വലിയ മാറ്റങ്ങളൊന്നുമില്ല, ഇന്നലത്തെ അതേ അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ്സ് ആയിട്ട് അപ്പോൾ ഇന്നലെ പോയി ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെയോ അല്ലെങ്കിൽ മരുന്ന് കൊടുത്തതിൻ്റെയോ ആയതായിട്ടുള്ള യാതൊരു മാറ്റങ്ങളും ഇപ്പോൾ ഇതിനകത്തില്ല. കാണിച്ചു തരാം. വളരെ മോശമായ അവസ്ഥയിലാണ്. ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു അതേപോലെ തന്നെയാണ്, യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളും വന്നതായിട്ട് തോന്നുന്നില്ല. തലയൊക്കെ ഉണ്ട് ചെറുതായി, വായ തുറക്കാൻ പറ്റാത്ത അവസ്ഥ. ഇവിടെയൊക്കെ ഫുള്ള് ഒരുമാതിരി സ്റ്റിഫായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ എന്തോ കാലും കൈയൊക്കെ ഒരുമാതിരി ഇതായിട്ടിരിക്കുന്നു, നിവർത്താൻ പറ്റാത്ത രീതിയിലേ. എങ്ങനെ നമ്മൾ നേരെ കിടത്തിയാലും അതിങ്ങനെ വീണ് പോകണം, ആ ഒരവസ്ഥയിലാണ്. യാതൊരു മാറ്റങ്ങളും കാണുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു മാറ്റം ഉണ്ടെങ്കിൽ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ പറഞ്ഞത്, അല്ലെങ്കിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കൊന്നും കൊണ്ടുപോയേക്കാം, നമുക്കൊരു ഇതല്ലേ, ഏതെങ്കിലും ഒരു രീതിയിൽ രക്ഷപ്പെടുത്താൻ പറ്റിയാലോ. അപ്പോൾ എന്തായാലും ഒന്ന് കൊണ്ടുവരാം. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഒന്ന് ഡ്രിപ്പ് ഇട്ട് നോക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം എന്തായാലും ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ ഡ്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നൊരു കുറച്ചുകൂടി എനർജി വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ 1ാം തീയതി കൊറോണേൻ്റെ ലോക്ക്ഡൗണിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഓട്ടോ വിളിച്ച് കൊണ്ടുപോയി നോക്കാം. എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ, എന്താ ഇപ്പോൾ അവസ്ഥ എന്ന്. നല്ലൊരു അടിപൊളിയൊരു ബീറ്റലാടായിരുന്നു. 2 പ്രസവം നമുക്ക് കിട്ടി. ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. ഒറിജിനൽ ബീറ്റലായിരുന്നു. എന്തായാലും കൊണ്ടുപോയിട്ട് കൊണ്ടുവരാം.
അപ്പോൾ നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ നമ്മൾ കൊണ്ട് കാണിച്ചു. ഇതിപ്പോൾ 3-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നലെ പോയിട്ട് ഇഞ്ചക്ഷനും ഇതൊക്കെ വിട്ടിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നലെ വൈകുന്നേരം വരെ യാതൊരു മാറ്റങ്ങളും ആടിന് ഉണ്ടായിട്ടില്ല. അങ്ങനെ തന്നെ കിടക്കുകയാണ്. വെള്ളം പോലും കുടിക്കാനായിട്ട് പറ്റുന്നില്ല. അത് വായ തുറക്കാൻ പറ്റുന്നില്ല. ഇവിടെയൊക്കെ ഫുള്ള് ഭയങ്കര സ്റ്റിഫായിട്ടിരിക്കുകയാണ്. ഏകദേശം നമുക്ക് രക്ഷപ്പെടാൻ തോന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ എനിക്ക് ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഇന്നലെ ശനിയാഴ്ചയാണ് നമ്മൾ കൊണ്ടുപോയത്. ഇപ്പോൾ ഞായറാഴ്ചയാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ ഏകദേശം ഒരു 10-11 മണിയോടുകൂടി സംഭവം പോയി, ആട് ചത്തുപോയി. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ കൊണ്ടുപോയ സമയത്ത് ഇങ്ങനെ അവിടുത്തെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ അത് ടെറ്റനസ് ചിലപ്പോൾ റാബീസിൻ്റെ, അതായത് പേവിഷബാധയുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ചിലപ്പോൾ സംശയം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മളിതിനെ പുറത്ത് അയച്ചു കെട്ടാറുണ്ട്. ഇപ്പോൾ ഇവിടെ അടുത്ത് ഫോറസ്റ്റ് ഉണ്ട്, അപ്പോൾ അവിടേക്ക് അയച്ചു കെട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാധ്യത, അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ ചെറിയൊരു സാധ്യത അവർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സാധനം ഇപ്പോൾ ഇങ്ങനെ ആയപ്പോൾ എന്തായാലും ഇപ്പോൾ ചത്തു പോയതുകൊണ്ട് തന്നെ നമുക്കിത് ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. കാര്യം ഇപ്പോൾ എന്തായാലും നമുക്ക് റിസ്ക്കാണ്. രണ്ടിപ്പോൾ ടെറ്റനസ് ആണോ അതോ റാബീസ് ആണോ നമുക്കിതിപ്പോൾ കൺഫേം ചെയ്യണം. അപ്പോൾ ഇന്നിപ്പോൾ സൺഡേ ആണ്. അപ്പോൾ ഇന്നിപ്പോൾ കൊണ്ടുപോയാലും ചെയ്യില്ല. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഫ്രീസറിൽ കൊണ്ട് വെച്ചിട്ട് നാളെ സംഭവം പോസ്റ്റ്മോർട്ടം ചെയ്ത് റിപ്പോർട്ട് നോക്കിയാൽ നമുക്ക് കറക്റ്റ് ഇപ്പോൾ എന്തായിരുന്നു അസുഖമെന്ന് മനസ്സിലാവുള്ളൂ. ഇൻ കേസ് ഇപ്പോൾ റാബീസ് വല്ല ആയിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ അനിയൻ അങ്ങനെ നമ്മളിതിനകത്ത് ഇടപഴകി എല്ലാവരും തന്നെ വാക്സിൻ ഇഞ്ചക്ഷൻ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് കൊണ്ട് അങ്ങനെ ഒരു ജസ്റ്റ് ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് തന്നെ, ചെറിയൊരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്കത് തള്ളിക്കളയാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമ്മളെ കൊണ്ട് കുഴിച്ചിട്ടാലും നമുക്ക് യാതൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും കൺഫേം ചെയ്യാനായിട്ട് ഇപ്പോൾ നമ്മൾ കൊണ്ടുപോവാണ്. പൂക്കോട് വെറ്റിനറി കോളേജിൽ കൊണ്ടുവിടുന്ന ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പോസ്റ്റ്മോർട്ടമൊന്നും ചെയ്യില്ല. അപ്പോൾ ഇന്ന് അവിടെ കൊണ്ട് ഫ്രീസറിൽ സൂക്ഷിക്കണം. അപ്പോൾ നാളെ ഇവിടുന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ സൂക്ഷിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്മെല്ല് വരുന്ന ആൾക്ക്. അപ്പോൾ അവിടെ ആകുമ്പോൾ അതിനുള്ള സൗകര്യങ്ങളുണ്ട്, ഫ്രീസറിൽ സൂക്ഷിച്ചോളും. ഇത് നാളെ അവർ ചെയ്തിട്ട് പിന്നെ നമുക്ക് ബോഡി ഇങ്ങോട്ട് തന്നെ തിരിച്ചുകൊണ്ടിരണം. കാരണം അവരവിടെ വെക്കില്ല. നമ്മൾ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ബോഡിയായിട്ട് തിരിച്ചു വരണം. അപ്പോൾ എന്തായാലും പിന്നെ ഞങ്ങൾ കൊണ്ടുപോകാൻ പോവാണ്. അപ്പോൾ ഇനി നാളെ ഇത് റിപ്പോർട്ട് വന്നിട്ടാണ് നമുക്കിത് റാബീസ് ആണോ അതോ ടെറ്റനസ് ആണോ എന്ന് കൺഫേം ആക്കിയിട്ട് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നാളെ എന്താ കാര്യം, ഞാൻ നാളെ നമുക്ക് പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ട് വരുന്നവരുന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ നമ്മൾ ഞായറാഴ്ച അതിൻ്റെ ഒരു ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു ബോഡി. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇപ്പോൾ ഇന്ന് റിസൾട്ട് കിട്ടി. സാധനം റാബീസ് അല്ല, പക്ഷേ ബാക്കി നമുക്ക് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടെറ്റനസ് ആണോ എന്ന് അങ്ങനെ കൺഫേം ആയിട്ട് പറയാനും പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ ബാക്കി ടെറ്റനസിൻ്റെ ഒന്നും നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല. കാര്യം നമ്മളെ പൂക്കോട് ഉള്ള ഗവൺമെൻറ് വെറ്റിനറി കോളേജിലാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ അവിടെ ഇപ്പോൾ അവിടെ ഈ പകുതി സ്ഥലം കോവിഡ് ലാബാണ്. അത് വെറ്റിനറി ലാബ് ഇപ്പോൾ കോവിഡ് ലാബായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അതിനുള്ള ഫെസിലിറ്റി ഇപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മൾ കൊടുത്തതിൻ്റെ ഇതായിട്ട്, അതായത് റാബീസ് മാത്രം ചെക്ക് ചെയ്ത് തന്നു. റാബീസ് ഇല്ലയെന്ന് കൺഫേം ആയി. ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കി എന്ത് ഇൻഫെക്ഷനാണെന്ന് എന്ത് പറ്റിയതാണെന്ന് നമുക്ക് അത്ര കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ബാക്കി ലാബ് റിപ്പോർട്ട് കിട്ടണമായിരുന്നു. പക്ഷേ അത് നമുക്ക് കിട്ടിയിട്ടില്ല. ഈ കോവിഡിൻ്റെ ലാബാക്കി മാറ്റിക്കൊണ്ട് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഇല്ലാത്തതുകൊണ്ട് എന്തായാലും നമുക്ക് ഇതല്ലാന്ന് റാബീസ് അല്ലാന്ന് മനസ്സിലായി. എന്നാലും പ്രാഥമികമായിട്ടുള്ള ആ ഒരു ലക്ഷണങ്ങളെ വെച്ചിട്ടാണ് ടെറ്റനസ് എന്ന് പറഞ്ഞ സംഭവം അങ്ങോട്ട് കൺഫേം ചെയ്ത് എല്ലാവരും. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് കണ്ടത്. ടെറ്റനസ് തന്നെ ആയിരിക്കും എന്നാണ് 90% ഉറപ്പിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു ഇപ്പോൾ എനിക്കൊരു പണി കിട്ടി. അപ്പോൾ നിങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം ടെറ്റനസിൻ്റെ ഒരു ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 11 രൂപയെ വിലയുള്ളൂ. 10-11 രൂപ മാത്രമേ വിലയുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. ഈ ചെനയുള്ള ആടുകളാണെങ്കിൽ 3 മാസം ആകുമ്പോൾ കറക്റ്റ് കൊടുക്കാറുണ്ട്. അല്ലാത്തതൊക്കെ നമ്മൾ കൊടുക്കുന്ന വളരെ കുറവാണ്. നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും കാണുമ്പോൾ കൊടുക്കുന്നല്ലാണ്ട് അങ്ങനെ അതൊരു റെക്കോർഡിക്കലായിട്ട് നമ്മൾ കൊടുക്കുന്നത് വളരെ കുറവാണ്. ചെന പിടിക്കുമ്പോൾ 3 മാസം. ഇപ്പോൾ അത് ഈ ചത്തുപോയ ആടിനും നമ്മൾ 3 മാസം ചെനയുള്ളപ്പോൾ കൊടുത്താണ്. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു 3 മാസമായി. അപ്പോൾ 6 മാസമായി. 6 മാസമാണുള്ളൊരു ഇതിൻ്റെ വാലിഡിറ്റി 6 മാസമാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ശ്രദ്ധയില്ലായ്മയാണ്. അതാ പറഞ്ഞത്, വെറും 10 രൂപയുടെ കേസിനാണ് നമുക്ക് അത്രയും വലിയൊരു ആടിന്, നല്ലൊരു വീട്ടിലാടിന് നമുക്ക് നഷ്ടപ്പെട്ടത്. വളരെ നല്ല നഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു പാടാണ്. എനിക്കിപ്പോൾ ഒരു പണി കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാതിരിക്കാനായിട്ട് ടെറ്റനസ് എന്ന് പറഞ്ഞ ഒരു അസുഖത്തെക്കുറിച്ച് വളരെ ഇത് ശ്രദ്ധിക്കുക. കാരണം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. പിന്നെ ചികിത്സയൊന്നുമില്ല. ആദ്യത്തെ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചെങ്കിൽ നമുക്ക് ചികിത്സയുണ്ട്. അല്ലെങ്കിൽ വലിയ പാടാണ് ആടിനെ കൊണ്ടുവരാനായിട്ടേ. ഇപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ കുറേ വീഡിയോസൊക്കെ കണ്ട് ഈ ടെറ്റനസിനെ കുറിച്ച് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ആടിന് നടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് കാലിൻ്റെ ബാക്കാലൊക്കെ ഇതിൻ്റെ പറയുന്നത് ബാക്ക് മുതൽ ഇങ്ങനെ ഒരുമാതിരി ഈ മസിൽ സ്റ്റിഫായിട്ട് വരുന്നതാണ് പറയുന്നത്, ബാക്കിലെ കാല് മുതൽ. അപ്പോൾ ആടുകൾക്ക് ഇങ്ങനെ നടക്കാനായിട്ട് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
ബാക്കിലെ കാല് മാത്രം വളരെ ഇതായിട്ട് നമ്മൾ യൂട്യൂബിൽ തമിഴിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടു. പക്ഷേ അതേപോലത്തെ ലക്ഷണങ്ങളൊന്നും ഈ ആട് കാണിച്ചിട്ടില്ല. ഇത് പനി വന്നു, പിന്നെ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞ പോലെ തിന്നാനും ബുദ്ധിമുട്ട്, കാര്യങ്ങൾ നടക്കാനും കുറച്ച് ബുദ്ധിമുട്ട്, വീട്ടിൽ കൊണ്ട് കെട്ടി അത് പെട്ടെന്ന് തന്നെ സാധനം അങ്ങോട്ട് വീഴുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കാര്യമായിട്ടൊന്നും ചെയ്യാനും പറ്റില്ല. പനി കാണുമ്പോൾ നമുക്ക് ഒരിക്കലും ടെറ്റനസാണെന്ന് മനസ്സിലാവത്തുമില്ല. കാര്യം പനി വരുമ്പോൾ നമ്മൾ തീറ്റ കുറവ്, പനിയുണ്ട്, അപ്പോൾ നമ്മൾ സാധാരണ മരുന്ന് കൊടുക്കും, പനി മാറും. അങ്ങനെ ഇവിടെയും സംഭവിച്ചു. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ഇതൊരു പാടാണ്. ഈ ആടിനെ വളർത്തുന്നവർക്ക് ഇങ്ങനെ ഒരു ടെറ്റനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഈ PPR ഒക്കെ പറയില്ലേ, PPR പോലെ തന്നെ ഇങ്ങനെ കുറേ എണ്ണത്തിന് ഇപ്പോൾ അങ്ങനെ സ്പ്രെഡ് ആവുന്നതല്ല, എന്നാലും വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യതകൾ കുറവായിട്ടുള്ള ഒരു അസുഖം തന്നെയാണ് ആടുകളിലെ ഈ പറഞ്ഞ പോലെ ടെറ്റനസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് ഈ ഒരു കാര്യങ്ങൾ കുറച്ചും കൂടി ടെറ്റനസിനെ കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കെല്ലാം ഇത് കിട്ടി. ഞങ്ങളിപ്പോൾ എല്ലാത്തിനും ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോൾ എല്ലാത്തിനും ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ ഇന്നലെ എല്ലാത്തിനും എടുത്തു. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ ചെറിയൊരു അശ്രദ്ധയാണത്. നമ്മൾ ചെയ്യാനായിട്ട് മറന്നു പോകുന്നത്, അല്ലെങ്കിൽ വെറുതെ ഒരു 10 രൂപേൻ്റെ കേസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വലിയ വള്ളി അതിനകത്ത് പിടിച്ച് നമുക്ക് അത്രയും വലിയൊരു നഷ്ടം അതിനകത്ത് വന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത്. എല്ലാവരും ശ്രദ്ധിക്കുക. പനി കാണുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കൊന്നും മനസ്സിലാവില്ല. അതാണ് നമ്മളൊക്കെ ഏകദേശം ആദ്യത്തെ ഒരു പനിക്ക് ഡോക്ടറെ വിളിച്ചു നോക്കിയാണ്, കൊണ്ടുപോകല്ലേ ഇത് വിളിച്ചു പോകണം. ഒന്നാമത് കൊറോണയായിട്ട് പുറത്തിറങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതും പിന്നെ നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പനിക്കുള്ള മരുന്ന് പറയും, പണ്ട് കാര്യമില്ല, പനിയാന്ന് പറഞ്ഞു ഒരു പനിക്കുള്ള മരുന്ന് തന്നു. പനി മാറി. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. പണി കിട്ടിയത് കിട്ടി, ഇനി നോക്കിയിട്ട് കാര്യമില്ല. ഇനി വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനിയും ശ്രദ്ധിക്കുക, ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾ ആട് വളർത്തുമ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാൻ. അതുവരെയ്ക്കും നന്ദി, നമസ്കാരം.